അടിക്കും മെസ്സേജ്, ഇടയ്ക്ക് തല്ലുമല ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, മൈ ബ്രോ വർക്കൊക്കെ കാണുന്നുണ്ട്, ഐ ബിഗ് ഫാൻ ഓഫ് യുവർ വർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇൻഡസ്ട്രിയില് ലുക്കുന് ഇപ്പൊ പെട്ടെന്ന് ഒരു വള്ളി കിട്ടുകയാണ്, ആരെ വിളിക്കും? മൂസും ബരാനെ വിളിക്കും. 119 ആണെന്നാണ് അവന്റെ നമ്പർ സേവ് ചെയ്ത്. അല്ല, ഈ വസീം ഗ്യാങ് രണ്ടാം പാർട്ട് ഉണ്ടാവോ? തല്ലുമല ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാവോ? തല്ലുമല രണ്ടാം പാർട്ട് ഉണ്ടാവും, ഈ ക്യാരക്ടേഴ്സ് വെച്ചൊരു സിനിമ ഉണ്ടാവും. ഹലോ എവരോൺ, വെൽക്കം ബാക്ക് ടു ബി ഇറ്റ്. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഫേമസ് ആലയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ അടുത്ത് ആഘോഷമാക്കിയ ഒരു സിനിമയുണ്ട്, അതിലെ പുയ്യാപ്പിള്ളയുടെ അടുത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം, പുയ്യാപ്പിള്ളയെ വിളിച്ച് ഫേമസ് ആലയുടെ എപ്പിസോഡ് തുടങ്ങാം. കറുത്ത കണ്ണടകൾ വെച്ച് നമ്മുടെ പുയ്യാപ്പിള്ള ഇവിടെ ഉണ്ട്. സ്വാഗതം. നിന്നെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമുണ്ട്. ഞാനും കൊറേ നാളായി ആഗ്രഹിക്കണേ കല്യാണത്തിനാ വന്നത്, അന്വേഷിച്ച് ഇപ്പോഴേ കാണുന്നത്. മൊഞ്ചായി ചൊറക്കൊക്കെ ആയിട്ടുണ്ട്, അത് പണ്ട് അങ്ങനെ തന്നെയാണല്ലോ. നമുക്കപ്പോ പോയാ. അപ്പൊ ഫൈനലി നമ്മള് ലുക്കുനെ കാറിലേക്ക് അവിഷ്ട സന്നിധനാക്കിയിട്ടുണ്ട്. യാത്രകൾ ഒരുപാട് ചെയ്യുന്നതാണ്, ലൊക്കേഷനിലേക്ക് ആണെങ്കിലും. ജാക്സൺ ബസാറിന്റെ ഒരു യാത്രകളെ കുറിച്ച് പറയാനാണെങ്കിൽ എങ്ങനെയാണ്? ഷൂട്ട് ചെയ്യുന്നത് ഇവിടെ കാലിക്കറ്റ് പേരാമ്പ്രക്കടുത്താണ്. പക്ഷെ സിനിമ നടക്കുന്നത് ആ കാലിക്കറ്റ് പ്രദേശത്തല്ല, നമുക്കത് കുറച്ചുകൂടി നമുക്ക് സുഖം ഷൂട്ട് ചെയ്യാൻ സുഖം അവിടെ എന്നുള്ളത് പ്രൊഡക്ഷൻ ഇഷ്ടമുണ്ട് അവിടെ ചെയ്താണ്. പക്ഷെ ശരിക്കും ആ സിനിമയിലേക്കുള്ള യാത്ര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ഷമല് എന്റെ സുഡാനി ഫ്രം നൈജീരിയ മുതലുള്ള ഫ്രണ്ട് ആയിട്ട് അവൻ കോസ്റ്റ്യൂമസ്റ്റ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവന്റെ സിനിമ ഓണാവുക അതെന്നുള്ളത് ഭയങ്കര ഹാപ്പി പരിപാടിയാണ്, നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു പരിപാടിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ഗ്യാങ് ഉണ്ട്, പ്രേക്ഷകർ വിളിക്കുന്ന മൂസിം ബരാനിനെ മൂരി എന്നാണ്. അപ്പൊ അവരും റഹ്മാൻ കെയും അവരൊക്കെ ആയിട്ടുള്ള ഒരു യാത്ര കഥ പറയാനാണെങ്കിൽ. കൊറേ സ്ഥലങ്ങളിൽ ട്രിപ്പ് പോയി. ഞാൻ എന്റെ കല്യാണത്തിന് മുന്നേ ചെറിയൊരു ബാച്ചലർ പാർട്ടി പോലെ ഞങ്ങള് ബാഗ് കൊണ്ട് പോയി. അപ്പൊ റഹ്മാൻ പറഞ്ഞു ഫുൾ അടിപൊളി ആയിരിക്കണം പരിപാടി, ഹെവി പരിപാടി ആയിരിക്കണം, ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ആയിരിക്കും, ഞാൻ വരുമ്പോ ഫുൾ സെറ്റ് ആവണം. അന്നാണെങ്കിൽ എല്ലാരും ഇവിടുന്ന് പോയി, ഞാൻ എത്താൻ വൈകിപ്പോയി. ഞാന് അവിടെ റിസോർട്ടൊക്കെ വിളിച്ച് പറഞ്ഞല്ലാതെ അയക്ക് ഇവിടെ എന്തോ ഒരു മീറ്റിംഗ്, ഒരു കഥ കേൾക്കൽ പരിപാടി എന്തോ അതിന്റെ ഇടയിൽ കൂടെ കേറി ഇവരെല്ലാരും അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ഞാൻ വീണ്ടും ഒരു 4 മണിക്കൂറോടെ കഴിഞ്ഞാണ് ഞാൻ എത്തുന്നത്. റഹ്മാനൊക്കെ ഫുൾ കലിപ്പ, അവിടെ ഒന്നുമില്ല വളരെ, അവരെല്ലാരും വെറുതെ ഞാൻ വരാതെ ഒന്നും സെറ്റ് ചെയ്യാൻ പറ്റില്ല, ഒന്നും ചില്ലാനും പറ്റില്ല, ഒന്നും സെറ്റ് ആയിട്ടൊന്നുമില്ല. റഹ്മാൻ നീ എവിടെടാ, നിന്നത്തോട് നിന്റെ കല്യാണം ഞാൻ മുടക്കൂടാ കാഞ്ചട, എന്റെ കല്യാണം നടത്തില്ല. എങ്ങനെയും പെട്ടെന്ന് എത്താന്നൊക്കെ പറഞ്ഞിട്ട് ഓടിച്ചാടി എത്തിന്റെ ലാസ്റ്റേക്കള് പോയത് അങ്ങനെ. പിന്നെ അതിന്റെ ശേഷം അങ്ങനെ ഒരു ഒരുമിച്ച് ഒരു ട്രിപ്പ് പരിപാടി നടന്നിട്ടില്ല. പിന്നെ കൊറോണ വന്നോടെ കുറച്ച് സ്ട്രോങ് പരിപാടി. മനസ്സിലില്ല നിന്ന് ജാക്സൺ ബസാറിലെ അപ്പൂലേക്കൊരു മാറ്റം എങ്ങനെയായിരുന്നു? ജാക്സൺ ബസാറിൽ എന്ന് പറയുമ്പോൾ നമുക്കൊന്നുകൂടി പരിചയം, നമുക്ക് അധികം പരിചയം ഇല്ലാത്തൊരു ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് അത്. അതായത് ഇപ്പോ ട്രംപറ്റ് വായിക്കുന്ന ബാൻഡ് മേള ടീമിലൊരു അംഗമാണ്, ഞങ്ങളുടെ ആശാനാണ് ജാക്സൺ, അതായത് ജാഫർ ഡിഗി. അപ്പൊ നമുക്ക് നേരെ ഇനി അവിടെ എത്തിയിട്ട് ബാക്കി കലാപരിപാടി ആദ്യം ഭക്ഷണം കഴിക്കളയാവും അല്ലേ? എനിക്ക് നല്ല വിഷമമുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ എനിക്ക് ഓർഡർ ചെയ്ത് തന്നെ പഠിച്ചോണേ പഠിച്ചോണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കും. നമുക്ക് സന്നിധരാവാം. ഇതാണ് നമ്മുടെ സ്ഥലം. സ്ഥലം ആദ്യം വിചാരിച്ചത് നീ എന്നെ ഏത് കാട്ടിലേക്കാണ്? വഴിയൊക്കെ ഉണ്ടപ്പോഴേ, പക്ഷെ അടിപൊളിയാട്ടോ, ഭയങ്കര ഒരു വൈബ് മൂഡുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നാണ് ജാക്സൺ ബസാറിന്റെ ചർച്ച നടത്താൻ പോണത്. ഭക്ഷണം കഴിച്ചുകൊണ്ട് ചർച്ച നടത്താം. അതെ, അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് ഇരിക്കാം. ഓക്കെ, ഇവിടെ ഇരുന്നപ്പോഴാണ് ഫുഡിന്റെ കാര്യം പറഞ്ഞപ്പോ ജാക്സൺ ബസാറിലെ ഷൂട്ടിന്റെ ഇടയ്ക്കുള്ള ഫുഡ് യാത്രകളൊക്കെ എങ്ങനെയുണ്ട്? ജാക്സൺ ബസാറിന്റെ ഫുഡ് യാത്ര ഏറ്റവും നല്ല, ഞാൻ അവൻ നമ്മുടെ ശമലുണ്ടല്ലോ, ശമലാണ് ഭക്ഷണ പ്രിയൻ. അവനക്ക് മെയിൻ അവന്റെ രണ്ടാമതായിരിക്കും അവന്റെ സിനിമ, ആദ്യം തിന്നാന്നുള്ളതായിരിക്കും ബസത്തെ. കല്യാണത്തിന് മുമ്പുള്ള ലുക്കും കല്യാണത്തിന് ശേഷമുള്ള ലുക്കുവിനെ കുറിച്ച് എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. കല്യാണത്തിന് മുന്നേ ആ ലുക്കു തന്നെയായിരുന്നു, കല്യാണത്തിന് ശേഷം ലുക്ക് വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. എന്താ വെച്ചാല് നമ്മള് കല്യാണം അങ്ങനെ ഭയങ്കര അങ്ങനെ വെൽ പ്ലാൻഡ് ആയിട്ട് അങ്ങനെ നടന്നൊരു കല്യാണം ഒന്നും അല്ലേ. ശരിക്കും ഞങ്ങള് ഞാൻ വൈഫിനായിട്ട് നേരത്തെ ഒരു 1.5 വർഷമായിട്ട് ഞങ്ങൾ അറിയാം. റിലേഷൻഷിപ്പ് അല്ലല്ല, വീട്ടുകാർ കണ്ട് ഫാമിലി ഫ്രണ്ട് ആയിരുന്നു, അങ്ങനെ അങ്ങനെ കണക്ഷൻ ആയതാ. പിന്നെ അങ്ങനെ നേരെ കല്യാണത്തിലോട്ട് കടന്നു. അത് പിന്നെ ഷൂട്ടിന്റെ തല്ലുമലയുടെ ഇടയിലായിരുന്നു കല്യാണം, പോയി കല്യാണം കഴിക്കുന്നു, തിരിച്ച് അഭിനയിക്കുന്നു. അങ്ങനെ ഒരു വീഡിയോ വൈറലായിരുന്നു, ഖാലിദ് റഹ്മാനൊക്കെ കൂടി അടുക്കളയിലിരുന്ന് കണ്ടായിരുന്നല്ലോ. അതെന്താ വെച്ചാൽ ഇവർക്ക് കല്യാണത്തിന് വരാൻ പറ്റില്ല ഷൂട്ടായോണ്ട്. അപ്പൊ എനിക്കും കല്യാണത്തിന് ഞാൻ തലേ ദിവസം രാത്രി 12 മണിക്കാണ് വീട്ടിലെത്തുന്നത്, പിറ്റേ ദിവസം കല്യാണം. അങ്ങനെ അന്ന് രാത്രി ഇവര് വന്ന് എന്നോട് പറയുകയും ചെയ്യാതെ ഭയങ്കര സർപ്രൈസ് ആയിട്ട്. അപ്പൊ
അവര് വന്ന് അവനാണ് നമ്മള് തലേ ദിവസത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കെടുക്കാനുള്ള ഒരു പരിപാടിയിലോട്ട് കയറി ആയിണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ മാറി ആദ്യ രാത്രി എന്നുള്ള മുകളിലോട്ട് മാറിണ്ടായിരുന്നു. അപ്പം കയറി കഴിഞ്ഞു രാത്രി 2 മണിക്ക് ഇറങ്ങി വാടാന്നൊക്കെ പറയിട്ട് എവിടെയാണ് ഡ്രസ്സൊക്കെ തലേസ ഡ്രസ്സ് പോയിട് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ആ ജുബൊക്കെ ഡീപ്പിച്ച് ഇവിടെ എവിടെ ഫുഡ് എടുക്കുക, ഫുഡ് എല്ലാവരും കിടന്നു, ഫുഡില്ല, ഫുഡ് വെച്ച് വീട്ടുകാര് ഫുഡ് കഴിച്ചിട്ടേ പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെറിയൊരു ഷോ. മൂസിൻ ഉണ്ടായിരുന്നു, റഹ്മാൻ ഉണ്ടായിരുന്നു, അസീം ജമാൽക്ക് ഉണ്ടായിരുന്നു. എനിക്ക് ഈ ഗ്യാങ് കൂടി കഴിഞ്ഞാൽ ലുക്കുന്ന ഒരു പണി ഉറപ്പാണ്. ഉറപ്പാണ്, നമുക്ക് ഇവരൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ പണിയൊക്കെ ഉറപ്പാണ്. ഈ ജാക്സണിലെ ഒരു സോങ് ഭയങ്കരമായിട്ട് പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അത് ഒരു ഓഡിയൻസ് മൈക്ക് ഒരാള് ഒട്ടും പ്ലാൻഡാന്ന് പറയാ ഈ അവിടെ നിന്ന് ശമലിനെ കണ്ടിട്ട് കൊറേ ആഴ്ച ചെയ്തൊക്കെ എടാ അങ്ങനെ സർപ്രൈസ് ആയിട്ട് വന്നാണോ നീ പറഞ്ഞു അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. സത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, സത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്തായാലും പരിപാടി നൈസ് ആൾക്കാർക്ക് ഇപ്പൊ മനസ്സിലായിണ്ടാവും. അവിടെ ശരിക്കും നല്ല മന്തി കിട്ട അങ്ങനെയല്ല, അങ്ങനെ അവിടെ നമ്മള് കൂരാച്ചുണ്ടാണ് ലൊക്കേഷൻ. അപ്പം 9 മണിക്ക് അവിടെ മന്തി തീരും എല്ലാം. അപ്പൊ നമ്മൾ പക്ഷെ വിളിച്ച് ബുക്ക് ചെയ്യും മീൻസ് ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പേ. നമ്മളെ ടെൻഷൻ സാധാരണ ലേറ്റ് പോവോ, ഇതിപ്പോ ഷൂട്ടൊന്നും തീർക്കുന്നില്ലേ അവൻ ഇടക്ക് അസിസ്റ്റന്റ് മന്തി തീർക്കാൻ എടുത്തേക്കാൻ പറ രണ്ടാൾക്ക് പിന്നെ എന്തെങ്കിലും പ്രഷറിലൊക്കെ നിക്കാണ്, ഭയങ്കര ചൂടായിട്ട് ദേഷ്യപ്പെട്ടിട്ട് എന്തോ ശരീരവാദം നിക്കാണ് നമ്മളിങ്ങനെ സേടി വന്നിട്ട് ഇവിടുന്ന് വൈകിട്ട് മന്തി അങ്ങനെ. ലൊക്കേഷനിലാണെങ്കിൽ ഭയങ്കര രസമായിട്ടുണ്ടാവില്ല, ജാഫർക്കയും എല്ലാ പടങ്ങളും ഉണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ജാഫർക്കയും ലുക്കും എല്ലാവരും ഇങ്ങനെ സഹിച്ച് ഡയറക്റ്റ്? നല്ല മൂടായിരുന്നു, അടിപൊളിയായിരുന്നു. നമ്മള് രസമായിട്ട് തന്നെ ഷൂട്ട് ചെയ്ത് പടം. എന്താ പറയാ, നമ്മള് നമുക്കിപ്പം കൃത്യമായ പ്ലാൻ ഉണ്ടായിരുന്നു. കാരണം ഇപ്പൊ നമുക്ക് ഭയങ്കര മഴ സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുന്നു ആക്ച്വലി. നമ്മള് അപ്പൊ ആ മഴയൊക്കെ നമ്മള് ഭയങ്കര രസമായിരുന്നു പരിപാടി, ഭയങ്കര എൻജോയ് ചെയ്തിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത് ആക്ച്വലി. ലുക്കും ഈ മോഷൻ പരിപാടിയൊക്കെ നല്ല ലെവലിൽ പിടിക്കുന്ന ഒരാളാണല്ലേ തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും അല്ല, എനിക്ക് ഡയറക്ടർ എന്നുള്ളത് അപ്പുറത്തേക്ക്. ഇപ്പം ഇപ്പൊ ഇവന്റെ വളർച്ച നമ്മള് ഒരു ഫ്രണ്ട് എന്നുള്ള നോക്കിക്കാണല്ലോ. അപ്പം ലൈക്ക് ഇപ്പൊ സുഡാനി ഫ്രം നൈജീരിയ കഴിഞ്ഞിട്ടാണ് ഗോദ, ഐ തിങ്ക് ഗോദ വരുന്നത്. സോറി, സുഡാനി കഴിഞ്ഞിട്ടാണോ കേൾട്ടമത്ത് കഴിഞ്ഞിട്ടാണോ? കേൾട്ടമത്ത് കഴിഞ്ഞിട്ട്. അപ്പൊ ഗോദയിലാണ് പിന്നെ ഒരു സഖാവ്, ഒരു ഭയങ്കര രസമുള്ള ഒരു ക്യാരക്ടറാണ് ഗോദ. ഗോദ ശരിക്കും ലുക്കുന്റെ ക്യാരക്ടർ കുറച്ചും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചോണ്ട് ക്യാരക്ടറാണ്. അപ്പൊ ഞാനതൊക്കെ കണ്ട് എക്സൈറ്റഡ് ആയിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ട്. നമ്മൾ അപ്പൊ തന്നെ വിളിക്കോളൂ അടിപൊളി കണ്ടിട്ടോ. കാരണം നമുക്ക് ഒരു ഗ്രോത്ത് ആണല്ലോ, ഒരു പടിയും കൂടി ഗ്രോത്ത് ആണല്ലോ ക്യാരക്ടറിന്റെ ഷിഫ്റ്റ്, അങ്ങനത്തെ നമുക്ക് ഫീൽ ചെയ്യുമ്പോഴേ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വൈറസിലാണെങ്കിലും മനസ്സിലായി. പിന്നെ ഉണ്ട പിന്നെ നമുക്ക് അറിയായിരുന്നു, കാരണം ഹർഷതൊക്കെയാണ് എഴുതുന്നതുകൊണ്ട് നമുക്ക് അറിയായിരുന്നു അതിൽ ലുക്കുവിന് എന്തൊരു വൻ സംഭവം റോൾ ഉണ്ട് നമുക്ക് അറിയായിരുന്നു. അപ്പൊ പടം കണ്ടപ്പോഴൊക്കെ ഭയങ്കര ഇമോഷണൽ. പിന്നെ ഓപ്പറേഷൻ ജാഥയ്ക്ക് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം ഓപ്പറേഷൻ ജാഥ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടാവും ഒരു പടം നമ്മൾ. പക്ഷെ ഞാനിപ്പോ ഇന്നലെ നമ്മുടെ മറ്റേ മറ്റേ മണൽ പരിപാടിയുടെ അതിനൊക്കെ നമ്മൾ സി ജി ചെയ്തിരുന്നല്ലോ. അപ്പൊ ആ മിസ്റ്റർ എടുത്ത് നോക്കുമ്പോ ഉണ്ട് അതിന്റെ 3D നീ ഇരിക്കുന്നത്. നമ്മളെ പിച്ച് ഡെക്ക് ഉണ്ടാക്കുമല്ലോ, അപ്പൊ നമ്മളെ ആർട്ടിസ്റ്റിനെ കാണിക്കാൻ വേണ്ടിട്ട് കൊടുക്കുമ്പോ അതിൽ നമ്മൾ, ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു വേറെ സബ്ജക്ട് നമ്മള് 2D 3D ക്രിയേറ്റ് ചെയ്യലുണ്ട്. ഇപ്പം പ്രൊഡ്യൂസേഴ്സിനൊക്കെ പിച്ച് ചെയ്യുമ്പോഴേ കൺവിൻസിങ് ആയിട്ട് ഒരു സീനൊക്കെ നമ്മൾ ഒരു 5 ഷോട്ടൊക്കെ വെച്ചിട്ട് നമ്മളത് ഒരു 3D സാധനം ജനറേറ്റ് ചെയ്യും. അപ്പൊ അതിൽ ആ 3D ലുക്ക്മാൻ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ നല്ല രഫീൻ കാണിച്ചു. അപ്പം ഞാൻ പറയാം ചില അതൊക്കെ ഒരു നമ്മളത് എപ്പോഴും നമ്മുടെ പ്രൊജക്ടിൽ ലുക്ക് ഉണ്ട് മനസ്സിലായില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മൾ കമ്പനി ആക്ടർ എന്നുള്ള പേര് ലുക്കോണ് ഇപ്പൊ കിട്ടി. ആ ഒരു ഗ്യാങ്ങിന്റെ എല്ലാത്തിലും ഇനി ലുക്ക് നായകനായിട്ട് വരും. എനിക്ക് തോന്നുന്നു ഈ അടുത്ത് സോഷ്യൽ മീഡിയയിലെ റീലായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഡിക്ക് ലുക്കുവിന് മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞൊരു സംഭവം. ഡിക്ക് മെസ്സേജ് ഡിക്ക് തല്ലുമാല ഉണ്ടായിരുന്നു, പിന്നെ സുലേഖ മൻസിന്റെ പോസ്റ്റർ ഡിക്കാണ് റിലീസ് ചെയ്തത്. അപ്പൊ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ബ്രോ തരാന്ന് വർക്കൊക്കെ കാണുന്നുണ്ട്, ഐ ബിഗ് ഫാൻ ഓഫ് യുവർ വർക്ക് എന്നൊക്കെ പറഞ്ഞു. ഞാനും മൂസിൻ പിള്ളേർ ആഷിക്കയും കൂടിട്ട് അവരൊരു സബ്ജക്ട് പറയാൻ വേണ്ടി പോകുമ്പോ കൂടെ ഞാനും പോയി വെറുതെ പുള്ളിനെ കാണാലോ വെച്ചിട്ട് ഞാൻ ഒരു പ്രാവശ്യം കണ്ടിട്ട് സംസാരിച്ചിട്ടൊക്കെ അപ്പോഴും അന്ന് ഉണ്ടൊക്കെ കഴിഞ്ഞ സമയമായിരുന്നു. പുള്ളി ഉണ്ട കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അല്ല, നമ്മുടെ മെക്സിക്കൻ രാജാവ് എത്താറായിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്ക് ഒരു 5 മത്സരം നടത്തിയല്ല, 5 ഗുസ്തിയാണ്. ലുക്കും ശമലും കൂടി 5 ഗുസ്തി. ഞാനില്ല, ഞാൻ പൊട്ടും, അതുകൊണ്ട് ഞാനില്ല. ഞാൻ കായിക നീ തോറ്റ എന്റെ ആരാധകർ
പല്ലുമാലയിലൊക്കെ വമ്പൻ സീൻ കഴിഞ്ഞ് വന്നത് എം ജി കണ്ട പഞ്ചൂസ്തി പക്ഷെ ശരിക്കും ഇങ്ങനൊന്നല്ല ഇരിക്കുക എന്നാലും ഞങ്ങളുണ്ടോ അങ്ങോട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിക്കൻ ശ്രദ്ധ തെറ്റിച്ച നമുക്ക് വിജയം ഉറപ്പാണ്. ചിക്കൻ കണ്ടാ ആരായാലും ശ്രദ്ധ രാജാവാണ് സാമ്പാർ അല്ല രാജാവാണ് കപ്പെടുത്തു ശമന ഗ്യാസാ തുടങ്ങാ അല്ല ഇത്രയും നേരം ലുക്ക് എടാ എനിക്ക് പോണോ കേട്ടോ 12 മണി വരെയാണ് ഷൂട്ട് ഇപ്പൊ മെക്സിക്കോ രാജാവ് പക്ഷേ പോവാറായല്ല ഫുഡ് എന്തായാലും വന്നേക്കാണ് അപ്പൊ ഞാൻ അതുകൊണ്ട് ചോദിക്കുന്നതാണ് ലുക്ക് ഫുഡ് ഒക്കെ ഉണ്ടാക്കും ഏതൊക്കെ ഏതെങ്കിലൊക്കെ ബിരിയാണി വെച്ചിട്ടുണ്ട് കൊച്ചിലെ ഇവരോടൊക്കെ ചോദിച്ചറിയാം കൊച്ചിയിലെ ഫ്ലാറ്റിൽ നിങ്ങൾ എല്ലാരും ഒരുമിച്ചല്ലേ ഒരുമിച്ച് റഹ്മാൻക്ക് ഞാനിപ്പോ നോമ്പൊക്കെ വന്നില്ലേ റംസാൻ വന്നില്ലേ അപ്പൊ ഒരു ദിവസം റഹ്മാനെ വിളിച്ചിട്ട് പറഞ്ഞു വയ്യാ നമുക്ക് എല്ലാരും വിളിച്ച് ബിരിയാണി വെക്കാം നീ ബിരിയാണി വെക്കും മട്ടൻ ബിരിയാണി വെച്ച് എല്ലാരും വന്നു ആരൊക്കെ വന്നു എല്ലാരും ഉണ്ടായിരുന്നു ഷൈജുക്ക് ഉണ്ടായിരുന്നു ഷൈജുക്ക് ഉണ്ടായിരുന്നു ജിംഷിക്ക് ഉണ്ടായിരുന്നു മോസിൻ പുരാരി ഉണ്ടായിരുന്നു അവരെ മക്കൾ ഉണ്ടായിരുന്നു ഇർഷാദ് പുരാരി ആശുഖ് ആശുഖ വന്നില്ല എല്ലാരും കൊറേ പേരുണ്ട് ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നത് എല്ലാരും ഉണ്ട് കൊച്ചിലിപ്പോ നമ്മളറിയുന്ന തോന്നി 22-25 ആൾക്കാരുണ്ട് എത്ര ബിരിയാണി 25 ആൾക്ക് മട്ടൻ ബിരിയാണി ഇത് നടപടിയാണല്ലേ അവർക്ക് നോക്കണം പരിപാടി വർക്കായി ഞാൻ നടിച്ച ടെൻഷൻ സിനിമ റിലീസ് ആകുമ്പോ ഇങ്ങനെ ഇത്രയും ആൾക്കാര് ഭക്ഷണം കഴിക്കാതെ ഇത് വേണ്ടി വെയിറ്റ് ചെയ്യല്ലേ ഇത് കാരണം ദമ്മിട്ട് പുറത്തു പോയിട്ട് ടെൻഷൻ തന്നെ മണക്കിന് എടുക്കുന്ന നോക്കിലുക്കൂ പരിപാടി കയ്യിൽ നിന്ന് പോകില്ലല്ലോ ഞാൻ വേറെ ഹോട്ടലിൽ വിളിച്ച് ഓർഡർ ചെയ്യണോ അതുകൊണ്ട് വേണ്ട വെയിറ്റ് ചെയ്യും പക്ഷെ ഹോട്ടലിൽ ചിലപ്പോൾ ഓടിയിട്ട് വരും ചിലവ് തന്നെ വെയിറ്റ് ടെൻഷൻ എപ്പോ സമയം അര മണിക്കൂറായി പറഞ്ഞു നമുക്ക് ദമ്മ് കൂട്ടിച്ചാലോ എന്ന് പറഞ്ഞു അതുകൊണ്ട് കേട്ടോ ഞാൻ ഓടിപ്പോയി കിച്ചണി കയറി ഡോർ ലോക്ക് ചെയ്ത് റഹ്മാൻഖാൻ മാത്രം കയറി ഡോർ ലോക്ക് ചെയ്ത് ഇത് അവരാരും കാണണ്ടല്ലോ ഞാൻ കണ്ട ഇങ്ങനെ പുറത്തുകൂടെ എങ്ങനെയാലും പോവാച്ചിട്ട് റഹ്മാൻഖാൻ റഹ്മാൻഖാൻ അത് തരും ബാക്കി എല്ലാരും പുറത്താക്കിട്ട് ഡോർ ലോക്ക് ചെയ്ത് കയ്യോ കൊടുത്തിട്ടോ തുറക്കില്ലേ എന്നിട്ട് തുറന്ന് സ്മെല്ല് വന്നേക്ക് റഹ്മാൻഖാൻ അറിയാ മറക്കായി സാധനം മറക്കാണ് തുറന്നോ ഡോർ തുറന്നോ ഒരു പേടിയും പേടിക്കണ്ട ഓർഡർ ചെയ്യാൻ വെച്ചോ ക്യാൻസൽ ചെയ്തോ ഡോർ തുറന്ന് എല്ലാരും വന്ന് മൂസിമരാരി അന്നും ഞെട്ടിപ്പോയി മൂസിമരുടെ വൈഫ് അമീറെ അമീറും കഴിച്ച് അമീറും മെസ്സേജ് അയച്ച് ഒരു രക്ഷയും ചേട്ടാ അടിപൊളി മട്ടൻ ബിരിയാണി പക്ഷേ അതെങ്ങനെയൊക്കെയാണ് ശരിയായത് സത്യത്തിൽ എനിക്ക് ഇപ്പോഴും അറിയില്ല എങ്ങനെ ശരിയായിരുന്നു നമ്മളുടെ സിനിമ തിയേറ്ററിലേക്ക് എത്തണം അതിനു മുമ്പ് സ്പോട്ട് ക്വസ്റ്റ്യൻ ഉണ്ട് കുറച്ച് ലുക്കൂന്റെ അടുത്താണ് ഇൻഡസ്ട്രിയില് ലുക്കൂന് ഇപ്പൊ പെട്ടെന്ന് ഒരു വള്ളി കിട്ടുകയാണ് പണി വാളി ആരെ വിളിക്കും ഇൻഡസ്ട്രിയിലെ സുഹൃത്തുക്കളിൽ എന്തുകൊണ്ട് നമുക്കൊക്കെ ഫോളോ ചെയ്യാവുന്ന പുതിയ ആൾക്കാർക്കൊക്കെ ഫോളോ ചെയ്യാവുന്ന ഒരു സ്റ്റാറാണ് ലുക്കൂന്റെ അടുത്ത് ഓപ്പൺ ആയിട്ട് പച്ചയ്ക്ക് പറഞ്ഞു അളിയാ ഈ സാധനം വർക്കായിട്ടില്ല വർക്കായില്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പറയില്ല പക്ഷെ വർക്കായില്ലെന്ന് പറഞ്ഞ ഒരാളുണ്ട് കാര്യത്തിൽ പുള്ളിയുടെ മാക്സിമം അപ്രീസിയേഷൻ എന്താന്ന് വെച്ചാല് പക്ഷെ ചെറുതായിട്ടൊന്നും മോശം അതായത് ഒരാൾക്കാർക്ക് വർക്കായി ഉണ്ടാവും എന്നാലും കൂടുതൽ ആൾക്കാർക്ക് വർക്ക് തന്നെ ആയിരിക്കും എന്നാലും കുറച്ച് എന്തായാലും ചെറിയ ശ്രദ്ധിക്കേണ്ട ചെറിയ കാര്യമൊക്കെ ഉണ്ടാവും ഒട്ടും ഒട്ടും അവന്റെ കാര്യത്തിൽ അവൻ എക്സൈറ്റ്മെന്റ് ഇല്ല തല്ലുമാല ഇറങ്ങാൻ പോണു തിയേറ്റർ റെസ്പോൺസ് അങ്ങനത്തെ തോന്നുന്നില്ല
തല്ലുമാലയുടെ സത്യത്തില് ഇങ്ങനെ ഒരു റൂട്ടിൽ പ്രേക്ഷകര് വിജയിപ്പിക്കുമെന്നോ ഇത്രയും സ്വീകാര്യതപ്പെടുമെന്ന് വിചാരിച്ചായിരുന്നു സത്യത്തിൽ ഓപ്പണായിട്ട് പറയുകയാണെങ്കിലും. ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ അതൊരു ആഘോഷമായിരുന്നല്ലോ, നമ്മുടെ പ്രൊമോഷൻ അങ്ങനെയെന്ന്, ഷൂട്ട് അങ്ങനെയെന്ന്, പ്രീ പ്രൊഡക്ഷൻ അങ്ങനെയായിരുന്നു. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ആയിരിക്കും തന്നെയാണ് മനസ്സിൽ വിചാരിച്ചിരുന്നത്. കാരണം നമുക്ക് വേറെ ടെൻഷൻസ് ഒന്നും തന്നിട്ടില്ല, ഡയറക്ടർ സൈഡിൽ നിന്നാണെങ്കിലും പ്രൊഡക്ഷൻ സൈഡിൽ നിന്നാണെങ്കിലും ഒക്കെ. അപ്പൊ നമ്മളിങ്ങനെ ആഘോഷിച്ചിങ്ങനെ പോയിരുന്നു, പ്രൊമോഷൻസിന് പോകുന്നു, പുറത്തു പോകുന്നു, ലുലു മാള് തിരുവനന്തപുരം അവിടെ എല്ലായിടത്തും ഹൈലൈറ്റ് മാളൊന്നും കേറാൻ പറ്റുന്നില്ല, അത്രയും തിരക്ക്. തിരിച്ചു കൊണ്ടി വന്നു. അപ്പൊ നമുക്ക് ഉറപ്പായിരുന്നു ആളുകൾ തിയേറ്ററിൽ എത്തുന്നുള്ള കാര്യത്തില് 1% പോലും നമുക്ക് കൺഫ്യൂഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടായില്ല. കാരണം അത്ര ആളുകൾ നമ്മൾ ചെല്ലുന്നുണ്ട്. തല്ലുമല ടീം വരുന്നെന്ന് പറയുമ്പോൾ അത് ആളുകൾ തന്ന തന്നെ കോൺഫിഡന്റ് ആണ്, പ്രേക്ഷകർ തന്ന കോൺഫിഡന്റ്. ഈ വസീം ഗ്യാങ് രണ്ടാം പാർട്ട് ഉണ്ടാവും തല്ലുമല, ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാവോ? തല്ലുമല രണ്ടാം പാട്ട് ഉണ്ടാവും, ഈ ക്യാരക്ടേഴ്സ് വെച്ച സിനിമ ഉണ്ടാവും. ആവും, ഉണ്ടാവും, ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം. തല്ലുമല രണ്ടാം പാർട്ട് ഉണ്ടാവും, വെയിറ്റ് ചെയ്തോളൂ എന്നാണ് ചർച്ചകൾ ഇപ്പൊ നടക്കുന്നത്. അങ്ങനെയാണ് സിനിമയാണ്, എന്ത് സംഭവിക്കാം. ദുബായിൽ വെച്ചാണോ ഷൂട്ട്? അങ്ങനെ ഒരു കിംബത്തന്തി കേട്ടു. എന്തുകൊണ്ട് ജാക്സൺ ബസാർ കാണണം? നിങ്ങളുടെ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞാണ് പോയിന്റ്, അത് കാണാൻ വരുന്ന പ്രേക്ഷകരുടെ പ്രേക്ഷകർ നിരാശപ്പെടുന്ന ഒരു സിനിമയാവില്ല അത്. കാരണം ആ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. കാരണം ഒരു ഒരു ഗംഭീര ഹൈ എൻഡ് ഞാൻ പറഞ്ഞ ഒരു ഭയങ്കര ക്രിയേറ്റീവ് വർക്ക് അങ്ങനെയൊന്നും അല്ല, പക്ഷെ നമ്മളെ നിരാശപ്പെടുന്ന ഒരു സിനിമ എന്തായാലും ആവില്ല ജാക്സൺ ബസാർ. ആ കോൺഫിഡൻസ് നമുക്കുണ്ട്. ആമീൻ മൂവിയുടെയൊക്കെ പോലത്തെ ഒരു പാറ്റേൺ ആണോ? ഒരിക്കലുമല്ല. ആമേൻ ആക്ച്വലി ഒരു മാസ്റ്റർ ചെയ്ത് വെച്ചൊരു മാസ്റ്റർ പീസ് വർക്കാണ്. അതുമായി നമ്മുടെ പടത്തിന് കമ്പയർ ചെയ്യണതിന് ശരിക്കും അബദ്ധമാണ് ഞാൻ. നമ്മുടെ പടം എന്ന് പറയുകയാണെങ്കിൽ ഒരു ത്രില്ലർ ജോണറിൽ പെടുന്ന സിനിമയാണ്. അപ്പൊ ഞാൻ ഏത് കാറ്റഗറിയിൽ പെടുത്തണമെന്ന് കൂടി എനിക്ക് അറിയില്ല. കാരണം എല്ലാ കാറ്റഗറി എല്ലാ ജോണറും മനസ്സിലാണ്, മിക്സാണ് പരിപാടി. അപ്പൊ സർവൈവൽ ത്രില്ലർ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, അങ്ങനെ നമ്മുടെ സ്പോട്ട് ക്വസ്റ്റ്യൻ സെഗ്മെന്റ് കഴിഞ്ഞിട്ടുണ്ട്. ഫൈനലി ഷമലിന്റെ സ്വപ്നം പ്രേക്ഷകര് സംസാരിക്കട്ടെ, നാടറിയട്ടെ, അതിലൂടെ ലുക്കുമാനും ഷമലും തമ്മിലുള്ള നെക്സ്റ്റ് പ്രോജക്ടുകൾ ഞങ്ങൾക്ക് ലഭിക്കട്ടെ. ഫേമസ് ആണ്, എങ്ങനെയുണ്ട് രണ്ടാൾക്കും എക്സ്പീരിയൻസ്? നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ സ്ഥിരം ഇന്റർവ്യൂസ് പോലെയല്ലല്ലോ, സത്യം. ട്രാവലും പരിപാടിയും കുറച്ച് ഫണ്ണും ഫുഡും. ഓക്കെ, അപ്പൊ ഫുഡിന്റെ കാര്യം ലുക്ക് കൊടുക്കൂട്ട, അത് പിന്നെ ഞാനല്ലേ. എങ്ങനെ ഓക്കെ, പറഞ്ഞു വിട്ടേ വേഗം. നന്ദി, നമസ്കാരം.